അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നൽഹംദലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അമ്മാ ബഅദ്. ഒരു സ്ത്രീ സുഗന്ധം പൂശേണ്ടതും മുല്ലപ്പ് ചൂടേണ്ടതും അണിഞ്ഞൊരുങ്ങേണ്ടതും തൻ്റെ ശരീര സൗന്ദര്യം പ്രദർശിപ്പിക്കേണ്ടതും അവളുടെ ഭർത്താവിൻ്റെ മുന്നിലാണ്. ഇന്ന് നേരെ തിരിച്ചാണ്. അടുക്കളയിൽ പണിയെടുത്ത് വിയർപ്പുഗന്ധം പിടിച്ച വസ്ത്രങ്ങൾ ഭർത്താവ് വരുമ്പോൾ ധരിക്കുകയും കാരണമില്ലാതെ പോലും പുറത്തേക്കിറങ്ങുമ്പോൾ സ്പ്രേയും അടിച്ച് അണിഞ്ഞൊരുങ്ങി ആരെയൊക്കെയോ ആകർഷിക്കാൻ വേണ്ടിയാണ് പല സ്ത്രീകളും നടക്കുന്നത്. ഇസ്ലാമിൽ പർദ്ദ ധരിക്കുന്നത് പോലും ഇപ്പോൾ ഇത്തരത്തിൽ ഫാഷനായി മാറിയിരിക്കുകയാണ്. ഒരുപക്ഷെ ചുരിദാറിനേക്കാൾ അല്ലെങ്കിൽ സാരിയേക്കാൾ ഫാഷനായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ പർദ്ദകൾ. ചില സ്ത്രീകൾ ഫാഷനാകാൻ വേണ്ടി മാത്രം പർദ്ദ ധരിക്കുന്നവരുണ്ട്. പർദ്ദ എന്ന ഇസ്ലാമിൻ്റെ പവിത്രമായ വസ്ത്രത്തെ ദുരുപയോഗപ്പെടുത്തുന്ന സ്ത്രീകളോട് സ്നേഹപൂർവം പറയുന്ന ചില കാര്യമാണിത്. ഇന്ന് അധിക സ്ത്രീകളും ആർക്കൊക്കെയോ വേണ്ടിയാണ് പർദ്ദ ധരിക്കുന്നത്. അതിൽ ചിലത് മാത്രം ഞാനിവിടെ കുറിക്കുകയാണ്. ഒന്ന്, ഭർത്താവിന് വേണ്ടി ധരിക്കുന്നവരുണ്ട്, കുടുംബക്കാർക്ക് വേണ്ടി ധരിക്കുന്നവർ, നാട്ടുകാർക്ക് വേണ്ടി, ഉസ്താദുമാർക്ക് വേണ്ടി, മരണവീട്ടിലും രോഗിയുടെ അടുത്ത് പോവാൻ വേണ്ടി, ആശുപത്രിയിൽ പോവാൻ വേറെ വസ്ത്രം മാറാൻ ടൈമില്ലെങ്കിൽ ഇസ്ലാമിക ക്ലാസ്സിലേക്ക് പോവാൻ മാത്രം എല്ലാവരും ധരിക്കുന്നത് കണ്ട് ഒരു ഫാഷന് വേണ്ടി ഞാനും പർദ്ദ ധരിക്കും എന്ന് ചിലരെ ബോധ്യപ്പെടുത്താൻ, ഇങ്ങനെ പർദ്ദ ധരിക്കുന്ന സ്ത്രീകളിൽ അധികവും ബോഡി ഫിറ്റാക്കിയും പർദ്ദ ഷെയ്പ്പാക്കി ശരീരത്തിൻ്റെ ചില ഭാഗങ്ങൾ അന്യപുരുഷന്മാർക്ക് ആസ്വദിക്കാൻ പാകത്തിൽ അണിഞ്ഞൊരുങ്ങി സമൂഹത്തിലൂടെ കാഴ്ചവസ്തുവായി നടക്കുന്നു. ഈ മുനാഫിക്കിൻ്റെ സ്വഭാവം നിങ്ങൾ അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അള്ളാഹു സ്വീകരിക്കില്ല. കാരണം നമ്മുടെ നേതാവ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, ഏറ്റവും കൂടുതൽ നരകത്തിലേക്ക് പോകുന്നതിൽ കൂടുതലുണ്ടാവുക സ്ത്രീകളാണ്. അതിലൊരു കാരണം അവരുടെ വസ്ത്രധാരണയാണ് എന്നുള്ളതും നാം ഓർക്കുകയും ചിന്തിക്കുകയും പഠിക്കുകയും വേണം. ഇനി നിങ്ങൾ തീരുമാനിക്കുക, നാമെല്ലാം അവിടേക്കുള്ള വിറക് ഉള്ളിയാവണോ എന്നുള്ളത്. നമ്മുടെ എല്ലാം ജീവിതം റബ്ബിന് വേണ്ടി സമർപ്പിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നാം വസ്ത്രം ധരിക്കുന്നതും മറ്റ് ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിലൊക്കെ അള്ളാഹുവിൻ്റെ തൃപ്തിയും അള്ളാഹുവിൻ്റെ പൊരുത്തവും ഉദ്ദേശിക്കുക. അള്ളാഹു നമ്മുടെ പാപങ്ങളൊക്കെ അള്ളാഹു നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരട്ടെ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വരുന്നതുവരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.